Hello, welcome to the channel. It's me, Slug Gaming. So guys, അപ്പോൾ ഇന്നത്തെ നമ്മൾ ഫ്രീ ഫയർ ഒരു സാധാ ഗെയിം പ്ലേ മാച്ചാണ് നോക്കണം. കാരണം ഗൈസ് നമുക്ക് വീഡിയോ ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മൾ സാധാ ഒരു ഫ്രീ ഫയർ CS റാങ്ക് നമ്മളൊരു സാധാ ഇതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഗൈസ്. അതുപോലെ നമ്മുടെ സർവറിൻ്റെ പണി ഏകദേശം ചെയ്യാറായി ഗൈസ്. അതുപോലെ നമ്മുടെ സർവർ സെപ്റ്റംബർ 1-ാം തീയതി ലോഞ്ചൊക്കെ മാക്സിമം ശ്രമിക്കുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യത്തണെങ്കിൽ ഉറപ്പായി മാക്സിമം സപ്പോർട്ട് ലൈക്ക് ഷെയർ എല്ലാം തന്നേക്കോ ഗൈസ്. അപ്പോൾ നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. കാരണം അധികം പവറൊന്നുമില്ല ഗൈസ്. അത് കാരണം ന്യൂ ഇയറിൽ നമ്മൾ നീട്ടി വലിച്ച് ലാഗ് നടപ്പിക്കുള്ള ഗൈസ്. അതിന് മുമ്പ് നമ്മളൊരു ന്യൂ പ്ലെയറാണ്. അപ്പോൾ നിങ്ങൾ കളിയൊന്നും ആക്കല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം ഗൈസ്. സോ നമ്മുടെ സെർവർ എന്തായാലും പെട്ടെന്ന് തന്നെ ലോഞ്ച് ആവണിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ GTA 5 വീഡിയോ അടുത്ത് തന്നെ വന്നിരിക്കും ഗൈസ്. പിന്നെ നമുക്ക് പെർഫെക്റ്റ് ഗെയിമിംഗ് വെച്ചാൽ ടെക്സ്ചർ പാക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ടെക്സ്ചർ പാക്ക്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. ഞാൻ ആ വീഡിയോ എന്തായാലും ഇടാം. നമ്മുടെ പെർഫെക്റ്റ് ഗെയിമിംഗ് വെച്ചാൽ ഷെയ്ഡർ പാക്ക് ഉണ്ട്. നമ്മുടെ ഷെയ്ഡറല്ല ഗൈസ്, ടെക്സ്ചർ പാക്ക്. നമ്മുടെ ഗ്ലാസിൻ്റെ ടെക്സ്ചർ പാക്ക് നമ്മുടെ പെർഫെക്റ്റ് ഗെയിമിംഗ് വെച്ചാൽ നമ്മുടെ ഇതിലുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗൈസ് നമ്മൾ നേരത്തെ പറഞ്ഞാൽ നമ്മളൊരു സാധാ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമുക്ക് അധികം കളിക്കാമെന്ന് അറിയാം ഗൈസ്. കണ്ട നമ്മൾ ഇടിയിൽ മോന് ഗൈസ് ഗൈസ് ഇവനൊക്കെ വലിയ നമ്മളൊക്കെ അലോക്കുണ്ടെന്നുള്ളൂ ഗൈസ് കളിക്കാറാണെന്നുള്ള ഗൈസ്. അതല്ല നമ്മൾ ടോപ്പ് ഒന്നും ചെയ്തില്ല ഗൈസ്. നമുക്ക് ഫ്രീ തന്നെ കിട്ടിയതാണ്. ഗൈസ് കണ്ടുപിടിക്കണം ഗൈസ്. അവന്മാര് വിക്കറ്റ് അടിച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ സെക്കൻഡ് റൗണ്ടിലേക്ക് കിടന്നേക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടാണ് നമ്മുടെ കളി വേറെ ലെവലുകളിലെ ഗൈസ്. അല്ല ഗൈസ്, നമ്മൾ 1K നമ്മളൊരു അലോക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, യൂട്യൂബിൽ പറയുന്നതാണ് ഗൈസ്. പക്ഷെ ഞാൻ എന്തായാലും മാക്സിമം തരാനൊക്കെ ശ്രമിക്കും കേട്ടോ ഗൈസ്. നിങ്ങൾ മാക്സിമം 1K അടിക്കാൻ നോക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ മാക്സിമം തരാനൊക്കെ നോക്കാം ഗൈസ്. നമ്മൾ 1K അടിച്ചാൽ നമ്മളെന്തായാലും തരാൻ നോക്കും ഗൈസ് ഒരു അലോക്ക്. ഗൈസ് അപ്പോൾ നമ്മുടെ നെറ്റൊക്കെ നൈസായിട്ട് പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, രാത്രി സമയമാണ് നമ്മൾ വീഡിയോ എടുക്കണേ. അത് ഗൈസ് ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ ഇടണം. കാരണം നമ്മൾ ഇന്നൊരു വീഡിയോ പോലും ഇട്ടിട്ടില്ല, അതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് നെറ്റൊക്കെ വന്നേക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോകാം ഗൈസ്. നമ്മൾ വെക്ടർ എടുത്തുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ ഒന്നുമില്ല ഗൈസ്. നമ്മൾ ഇപ്പോൾ കുറേ കാലങ്ങളായി ഗൈസ്. ഞാനിപ്പോൾ കളി നിർത്തിയിട്ട് തന്നെ കുറേ നാളായി ഗൈസ്. നമ്മൾ ന്യൂബാണ് ഗൈസ്. നെറ്റ് ഷോക്കാണ് കേട്ടോ ഗൈസ്, വളരെ ഷോക്കാണ്. അംബാനിയാണ് ഗൈസ്, അംബാനിയുടെ നെറ്റാണ് ഗൈസ്. നമ്മുടെ എനിമീനും കാണാനുള്ളല്ലോ ഗൈസ്. ഇവിടെ മുകളിലെവിടെ ഉണ്ട് ഒരു എനിമി ഗൈസ്. ഗൈസ് എനിമിയൊന്നും ഇല്ല ഇവിടെ ഗൈസ്. നമുക്ക് ലൂട്ടൊന്നും എടുക്കാം ഗൈസ്. ഫാമാസാണ് ന്യൂബ് ഗൈസ്. നമുക്കാണെങ്കിൽ ഒരു കിലോ പോലും എടുക്കാൻ പറ്റില്ല ഗൈസ്. നമ്മൾക്ക് റേഞ്ചില്ല. ഗൈസ് മറ്റേ ഒരാൾ ഇവിടെ ഗൈസ്. ആ പുള്ളി എലിമിനേറ്റഡായി. ഗൈസ് അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ റൗണ്ടായിട്ട് വന്നേക്കുന്നുണ്ട്. ഈ കളി നമ്മൾ ജയിക്കുമോ ഇല്ലയോ എന്നറിയില്ല. നമ്മളൊരു മത്സരമാണ് ഗൈസ്. ഇപ്പോഴും നമ്മുടെ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. നമ്മൾ നേരത്തെ പറഞ്ഞാൽ നമ്മൾ ഫ്രീ ഫയർ നിർത്തിയിട്ട് കുറച്ച് കാലമായി. കാരണം നമ്മൾ അതിന് കളിക്കാറില്ല ഗൈസ്. ഒരു കൊച്ച് നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ തൂങ്ങി വെച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കളിക്കാൻ ശ്രമിക്കില്ല ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ചുമ്മാ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ കളിച്ചതാണ് ഗൈസ്.
സോ ഗൈസ് അപ്പോൾ നമ്മൾ വലിയ റാങ്കൊന്നും പുഷ് ചെയ്തിട്ടില്ല. നമ്മൾ അന്ന് കളി നിർത്തിയതാണ്, ഇപ്പോൾ കളിക്കാറും കൂടി ഇല്ല ഗൈസ്. പിന്നെ നമുക്കൊരു മോഹം തോന്നിയപ്പോൾ കളിച്ചു എന്നുള്ളൂ. ഗൈസ് അവിടെ ഗൈസ് ഒരാളെ പോലും കാണുന്നില്ലല്ലോ ഗൈസ്. നമ്മളാണോ ഗൈസ്? ഹെഡാണ് ഗൈസ്. ഹെഡ് തിരിച്ച് മാറി ഹെഡ് അടിക്കാൻ ഗൈസ്. ഗൈസ് പെട്ടെന്ന് ഗൈസ് മെൻഡ് അടിച്ചേക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ടീമേറ്റിനെ രക്ഷിക്കണം. ഗൈസ് നമ്മുടെ ടീമേറ്റ് വേറെ ലെവലാണ് ഗൈസ്. ടീമേറ്റ്സ് വേറെ ലെവലാണ് ഗൈസ്. അവിടെ ഒരാളുണ്ട്. ഷോർട്ടാണ്, വെക്ടറാണ് നല്ലത്. ഓ മാൻ, ഓ ഗൈസ് ഒരു ഇച്ചിരി ഡാമേജ് കൂടി കൊടുക്കടി. റിവൈവ് മോനെ പേവർ. ഗൈസ് നമ്മൾ അടുത്തൊരു വീഡിയോ ആസ്വദിക്കാമായിരിക്കും ഗൈസ്. ഇന്ന് നമുക്ക് സമയമൊന്നുമില്ലായിരുന്നു, അതാരണമാണ് ഗൈസ്. ഗൈസ് നമ്മളിപ്പോൾ 24 സബിന്ന് അനങ്ങിയിട്ടില്ല ഗൈസ്. നമ്മൾ ഡെയിലി വീഡിയോ ഉണ്ട്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം ഗൈസ്. ഈ വീഡിയോക്ക് നമുക്കൊരു 5 ലൈക്ക് ടാർഗറ്റ് വയ്ക്കാം. പോണിയ ഗൈസ്. പിന്നെ ഞാൻ വെച്ച സെറ്റ് കൺട്രോൾസൊന്നും അല്ലാട്ടത്. പിന്നെ എൻ്റെ ഒരു കസിൻ വെച്ചാണ് ഗൈസ്. പിന്നെ ഞാൻ എടുത്തില്ല, അവൻ വെച്ചാണ് ഗൈസ്. ഗൈസ് സ്നൈപ്പറുണ്ട്. ഗൈസ് സ്നൈപ്പേഴ്സ് ഉണ്ട്. ഗൈസ് ഭയങ്കര ശരിയാണ്. ഹെഡാണ് ഗൈസ്. മോനെ ഗൈസ്. ഗൈസ് കുമ്പൻ പോടാ കുമ്പാൻ ഗൈസ്. വിട്ട് കളയണം ഗൈസ്. പോണില്ല. ഗൈസ് അങ്ങനെ നമ്മൾ ബോയി അടിച്ചേക്കുണ്ട് ഗൈസ്. നമ്മുടെ ഒരു വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല ഗൈസ്. സോ ഗൈസ് അപ്പോൾ നമ്മളെല്ലാം MVP വേറെ ആളാണ് ഗൈസ്. കൊമ്പനടിച്ചുകൊണ്ട് ഈ ഫുള്ള് എന്ത് ചെയ്യാനാണ് ഗൈസ്. ഓക്കെ സോ ഗൈസ് അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യണം. നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. സോ അപ്പോൾ ഇവിടെ എല്ലാവർക്കും ലൈക്കൊക്കെ ഇട്ടെടുക്കണം. പാവങ്ങളല്ലേ ഗൈസ്, ജീവിച്ച് നോക്കട്ടെ. സോ ഗൈസ് അപ്പോൾ നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് എല്ലാം ബൈ.